അവൻ ഗോൾ ഹൗസ് ഓൾ ബസ് സ്റ്റാൻഡ് പയ്യന്നൂർ. മംഗല്യ സ്വപ്നങ്ങൾക്ക് ചാരുതേകാൻ കല്ലറയ്ക്കൽസ് ഗോൾഡ് പാർക്ക് പയ്യന്നൂർ. പയ്യന്നൂർ റൂറൽ ബാങ്ക്, വിശ്വാസ്യതയുടെ സേവനത്തിന്റെ 7 പതിറ്റാണ്ടുകൾ. മധുരിക്കും ഓർമ്മകളാൽ മനസ്സ് കുളിരട്ടെ. കൃഷ്ണ ട്രേഡേഴ്സ്, ലത്തീഫിയ സ്കൂളിന് സമീപം, ബൈപാസ് റോഡ്, പയ്യന്നൂർ. പ്യൂരിറ്റി ഗോൾഡ്, പ്യുവർ ട്രഡീഷൻ, മനോഹർ ജ്വല്ലറീസ്, ജ്വൽ ഹൗസ്, ജ്വൽ ജംഗ്ഷൻ, പയ്യന്നൂർ, സിൻസ് 1938. ബാഗ് ബസാർ നിയർ ഹോട്ടൽ ടോപ് സ്റ്റാർ, ഓൾഡ് ബസ് സ്റ്റാൻഡ്, മെയിൻ റോഡ്, പയ്യന്നൂർ. കോഓപ്പറേറ്റീവ് നാഷണൽ കോളേജ്, പെരുമ്പ, പയ്യന്നൂർ. നമസ്കാരം, നെറ്റ്വർക്ക് ന്യൂസ് അവറിലേക്ക് സ്വാഗതം. കാണാം ആദ്യം പ്രധാന വാർത്തകൾ. മലബാറിലെ പ്രധാന ആതുരാലയമായ പരിയാരം കണ്ണൂർ ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് പ്രദേശത്ത് ബസ് സ്റ്റാൻഡ് വേണമെന്ന ആവശ്യത്തിന് ശക്തിയേറുന്നു. മലബാർ മേഖലയിൽ ദേശീയപാതയോരത്തുള്ള ഏക മെഡിക്കൽ കോളേജ് എന്ന നിലയിൽ ഈ പ്രദേശത്ത് ഒരു ബസ് സ്റ്റാൻഡ് അത്യാവശ്യമാണെന്ന വാദവുമായി നാട്ടുകാർ. യാത്രക്കാരെ ദുരിതത്തിലാക്കി ചെറുവത്തൂർ കൊത്തങ്കര നെടുമ്പ റോഡ്. കലുങ്കു നിർമ്മാണത്തിന്റെ പേരിൽ റോഡ് കിളച്ചിട്ടിട്ട് മാസങ്ങളായെങ്കിലും പ്രവൃത്തി പൂർത്തീകരിക്കാൻ ഇനിയും നടപടിയില്ല. റോഡിന്റെ ദുരവസ്ഥയ്ക്ക് കാരണമായ അധികൃതരുടെ അനാസ്ഥയ്ക്കെതിരെ വ്യാപക പ്രതിഷേധം. കലാരംഗത്തുനിന്നും കൃഷിയിലേക്കിറങ്ങി വിജയഗാഥ രചിച്ച് മാത്തിൽ കുറുവേലിയിലെ കരുണാകരൻ പനങ്ങാട്. ഇദ്ദേഹം പൊന്നുവിളയിച്ചിരിക്കുന്നത് തരിശായി കിടന്ന 4 ഏക്കർ സ്ഥലത്ത്. കരുണാകരന്റെ ജീവിതം ഗതിമാറിയൊഴുകിയത് കുറുവേലി ക്ഷേത്രത്തിൽ നാടകം കളിക്കാൻ എത്തിയപ്പോൾ. വാർത്തകൾ വിശദമായി. 71 ദിവസങ്ങൾ നിരവധി മനുഷ്യർ പ്രതിസന്ധികളെ അതിജീവിച്ച് നടത്തിയ തെരച്ചിൽ ഫലം കണ്ടു. ശിരൂരിലെ മണ്ണിടിച്ചിലിൽ കാണാതായ കോഴിക്കോട് സ്വദേശി അർജുന്റെ അവസാന ശേഷിപ്പുകൾ ഗംഗാവലിപ്പുഴയുടെ ആഴങ്ങളിൽ നിന്ന് കണ്ടെടുത്തു. കാണാം ഡീപ് റിപ്പോർട്ട്. കർണാടകയിലെ ശിരൂരിൽ മണ്ണിടിച്ചിലിൽ കാണാതായ കോഴിക്കോട് കണ്ണാടിക്കൽ സ്വദേശി അർജുന്റെ ലോറി ഗംഗാവലിപ്പുഴയിൽ നിന്ന് കണ്ടെത്തി. മാസങ്ങളായി മലയാളി സമൂഹവും അർജുന്റെ കുടുംബവും കേൾക്കാൻ കൊതിച്ച വാർത്തയായിരുന്നു എങ്കിലും തൊട്ടുമുൻപിൽ ആ സത്യം വെളിപ്പെടുമ്പോൾ അത് ഉൾക്കൊള്ളാൻ സാധിക്കാതെ വിതുമ്പുകയായിരുന്നു ഏവരും. ലോറിയുടെ ക്യാബിനിൽ ഒരു മൃതദേഹവും ഉണ്ട്. ഇത് ആരുടേതാണെന്ന് സ്ഥിരീകരിച്ചിട്ടില്ല. DNA പരിശോധനയ്ക്ക് ശേഷം മാത്രമേ അർജുന്റെ മൃതദേഹമാണോ ഇത് എന്ന് ഉറപ്പിക്കാൻ സാധിക്കുകയുള്ളൂ. ആദ്യഘട്ടം മുതൽ അർജുന്റെ തിരിച്ചുവരവിനായി ഇനി ജീവനോടെ ലഭിക്കില്ല എങ്കിൽ മൃതദേഹ അവശിഷ്ടങ്ങളെങ്കിലും ലഭിക്കുന്നതിനായി ലോറി ഉടമ മനാഫ് ഗംഗാവലിയുടെ തീരത്ത് തന്നെയുണ്ടായിരുന്നു. ഇപ്പോൾ അദ്ദേഹം സ്ഥിരീകരിച്ചിരിക്കുകയാണ് ലോറിക്കകത്ത് അർജുന്റെ മൃതദേഹം തന്നെയാണെന്ന്. കാണാതായി 71 ദിവസത്തിനു ശേഷമാണ് ലോറിയും ഒപ്പം ഒരു മൃതദേഹവും പുഴയിൽ നിന്ന് കണ്ടെത്തുന്നത്. കണ്ണു നിറഞ്ഞുകൊണ്ട് മനാഫ് മാധ്യമങ്ങളോട് പറയുന്നുണ്ട്, അന്നേ ഞാൻ പറഞ്ഞതല്ലേ ലോറി ഇവിടെയുണ്ടെന്നും ക്യാബിനകത്ത് അർജുൻ ഉണ്ടാകുമെന്നും. മനാഫ് മാധ്യമങ്ങളോട് സംസാരിച്ച ഓരോ വാക്കും ഹൃദയത്തിൽ തൊടുന്നതായിരുന്നു. അർജുനെ മാത്രമെടുത്ത് ലോറി തിരിച്ച് ഗംഗാവലിയിൽ തന്നെ ഇട്ടേക്കാൻ അദ്ദേഹം പറയുന്നുണ്ട്. ലോറി ലഭിക്കാനല്ല മറിച്ച് അർജുൻ ഇനി ഇല്ലെന്ന യാഥാർത്ഥ്യം കുടുംബം ഉൾക്കൊള്ളാനായി അവർക്ക് മൃതദേഹ ഭാഗങ്ങൾ എത്തിച്ചു നൽകണം. മാത്രമല്ല, മറ്റൊരു സംസ്ഥാനത്തിൽ നമ്മുടെ കൂട്ടത്തിൽ ഒരാൾക്ക് ഇങ്ങനെയൊരു അനുഭവം ഉണ്ടായാൽ നമ്മൾ വിട്ടുകൊടുക്കില്ല, പോരാടി തിരിച്ചു പിടിക്കുമെന്നും അദ്ദേഹം കണ്ണു നിറഞ്ഞുകൊണ്ട് പറയുന്നുണ്ട്. അർജുനെ കണ്ടെത്തുവാനുള്ള ആദ്യത്തെ സുവർണ നിമിഷങ്ങൾ ജില്ലാ ഭരണകൂടം വേണ്ട പോലെ ഉപയോഗിച്ചിട്ടില്ല എന്ന് തന്നെയാണ് അന്നും ഇന്നും മനാഫ് അടക്കമുള്ളവർ പറയുന്നത്. സംഭവ സ്ഥലത്തേക്ക് ഓടിയെത്തിയ അർജുന്റെ അനുജൻ അഭിജിത്ത്, സഹോദരി ഭർത്താവ് ജിതിൻ, ബന്ധു പ്രസാദ് എന്നിവർ പറയുന്നതനുസരിച്ച് ആദ്യത്തെ 3 നാൾ തിരച്ചിൽ കാര്യക്ഷമമായി നടന്നിട്ടേയില്ല. അങ്കോള പോലീസ് സ്റ്റേഷനിൽ നിന്ന് ഒരു സഹായവും ഉണ്ടായിട്ടില്ലെന്ന് മനാഫ് പറയുന്നുണ്ട്. പിന്നീട് കാര്യങ്ങൾ വേഗത്തിലായി. കർണാടക ഇന്നേ വരെ കാണാത്ത തിരച്ചിൽ നടന്നു. 7 ദിവസത്തെ തിരച്ചിലിനൊടുവിൽ ശിരൂർ കുന്നിന്റെ താഴ്വാരത്ത് ലോറിയില്ലെന്ന് ഉറപ്പിക്കുകയും ചെയ്തു. പക്ഷേ 71 ദിനം കഴിയുമ്പോൾ ലോറിയും ചേതനയറ്റ ഒരു ശരീരവും പുഴയിൽ നിന്ന് ലഭിച്ചിരിക്കുന്നു. കുടുംബം പുലർത്താൻ 23-ാമത്തെ വയസ്സിൽ വലിയ വാഹനത്തിന്റെ വളയം പിടിച്ചു തുടങ്ങിയതാണ് അർജുൻ. ആ കുടുംബത്തിന്റെ അത്താണിയാണ് നഷ്ടപ്പെട്ടത്. ആ വികാരമാണ്, സഹോദരനെ പോലെ ചേർത്ത് പിടിച്ച അർജുനോടുള്ള സ്നേഹമാണ് മനാഫിന്റെ വാക്കുകളിലുള്ളത്. 3-ാം ഘട്ടത്തിലുള്ള തിരച്ചിലിൽ ഡ്രെഡ്ജിംഗ് നടത്തിയാണ് ലോറി പുഴയിൽ നിന്ന് കണ്ടെടുത്തത്. ലോറി അർജുൻ ഓടിച്ചിരുന്നതാണെന്ന് ഉടമ മനാഫ് തന്നെയാണ് സ്ഥിരീകരിച്ചതും.
ജൂലൈ 16 രാവിലെ കർണാടക ഗോവ അതിർത്തിയിലൂടെ കടന്നുപോകുന്ന പനവേൽ കന്യാകുമാരി ദേശീയ പാതയിലായിരുന്നു മണ്ണിടിച്ചിലുണ്ടായി അർജുന്റെ ലോറി അപകടത്തിൽപ്പെട്ടത്. ബെലഗാവിലെ രാംനഗറിലുള്ള ഡിപ്പോയിൽ നിന്ന് അക്യൂഷ്യ മരത്തടി കയറ്റി എടവണ്ണയിലേക്കുള്ള മടക്കയാത്രക്കിടെയാണ് അർജുൻ അപകടത്തിലാകുന്നത്. ഉത്തര കന്നഡ ജില്ലയിലെ അങ്കോള താലൂക്കിലെ ശിരൂർ ഗ്രാമം ഇന്ന് ലോക മലയാളികളുടെ മനസ്സിലെ തീരാ നോവായി മാറിക്കഴിഞ്ഞു. മലബാറിലെ പ്രധാന ആതുരാലയമായ പരിയാരം കണ്ണൂർ ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് പ്രദേശത്ത് ബസ് സ്റ്റാൻഡ് വേണമെന്ന ആവശ്യത്തിന് ശക്തിയേറുന്നു. നിലവിൽ ദേശീയപാതയിൽ ബസ് ഇറങ്ങി മെഡിക്കൽ കോളേജിലേക്ക് നടന്നാണ് രോഗികളും കൂട്ടിരിപ്പുകാരും എത്തുന്നത്. കടന്നപ്പള്ളി പാണപ്പുഴ ഗ്രാമപഞ്ചായത്ത് പരിധിയിലാണ് പരിയാരം കണ്ണൂർ മെഡിക്കൽ കോളേജ് സ്ഥിതി ചെയ്യുന്നത്. 119 ഏക്കറിൽ പരന്നുകിടക്കുന്ന ഈ മെഡിക്കൽ കോളേജിലേക്ക് കണ്ണൂർ നഗരത്തിൽ നിന്നും 30 കിലോമീറ്ററും തളിപ്പറമ്പിൽ നിന്ന് 10 കിലോമീറ്ററും പയ്യന്നൂരിൽ നിന്നും 13 കിലോമീറ്ററും ദൂരമുണ്ട്. പുതുതായി നിർമ്മിക്കുന്ന ദേശീയപാത പയ്യന്നൂർ തളിപ്പറമ്പ് നഗരങ്ങളിലൂടെ കടന്നുപോകുന്നില്ല. എന്നാൽ പരിയാരം കണ്ണൂർ ഗവൺമെന്റ് മെഡിക്കൽ കോളേജിന് തൊട്ടുമുന്നിലൂടെയാണ് പാത കടന്നുപോകുന്നത്. മലബാർ മേഖലയിൽ ദേശീയപാതയോരത്തുള്ള ഏക മെഡിക്കൽ കോളേജ് എന്ന നിലയിൽ ഈ പ്രദേശത്ത് ഒരു ബസ് സ്റ്റാൻഡ് നിർമ്മിക്കണമെന്നും കണ്ണൂർ കാസർഗോഡ് വയനാട് തുടങ്ങിയ ജില്ലകളിലെ ജനങ്ങൾ ചികിത്സക്കായി എത്തിച്ചേരുന്ന ഇവിടെ ബസ് സ്റ്റാൻഡ് അനിവാര്യമാണെന്നും ഇത് മെഡിക്കൽ കോളേജിലേക്ക് എത്തിച്ചേർന്ന ജനങ്ങൾക്ക് ഏറെ ഉപകരിക്കുമെന്നുമാണ് വാദം. 2000-ലേറെ ജീവനക്കാർ ഉൾപ്പെടെ പ്രതിദിനം 5000-ലേറെ ആളുകളാണ് മെഡിക്കൽ കോളേജ് പരിസരത്ത് എത്തിച്ചേരുന്നത്. കണ്ണൂർ ഗവൺമെന്റ് മെഡിക്കൽ കോളേജിന്റെ അധീനതയിലുള്ള സ്ഥലത്ത് 2 പതിറ്റാണ്ട് മുൻപേ പണിത കൂറ്റൻ മഴവെള്ള സംഭരണി കാലങ്ങളായി ഉപയോഗശൂന്യമായി കിടക്കുകയാണ്. എന്ന് മാത്രമല്ല കൊതുക് വളർത്ത് കേന്ദ്രവുമായി മാറിയിരിക്കുകയാണ്. മഴവെള്ള സംഭരണിയുടെ ദേശീയപാതയോരത്തെ തിട്ടപൊളിച്ചാൽ എളുപ്പത്തിൽ ഇവിടെ ഒരു ബസ് സ്റ്റാൻഡ് നിർമ്മിക്കാമെന്നാണ് മെഡിക്കൽ കോളേജ് ജീവനക്കാരും പൊതുജനങ്ങളും ഒരുപോലെ പറയുന്നത്. ആരോഗ്യവകുപ്പിൽ നിന്നും സ്ഥലം ലീസിന് വാങ്ങി കടന്നപ്പള്ളി പാണപ്പുഴ ഗ്രാമപഞ്ചായത്ത് ഇവിടെ ബസ് സ്റ്റാൻഡ് നിർമ്മിക്കണമെന്നും ഇതിലൂടെ മെഡിക്കൽ കോളേജിലേക്ക് എത്തിച്ചേരാനുള്ള യാത്രാക്ലേശവും ടൗണിന്റെ വികസനം സാധ്യമാകുമെന്നുമാണ് നാട്ടുകാർ പറയുന്നത്. നെറ്റ്വർക്ക് ന്യൂസ്, പിലാത്ര. കലുങ്ക് നിർമ്മാണത്തിന്റെ പേരിൽ റോഡ് കിളച്ചിട്ടിട്ട് മാസങ്ങളായെങ്കിലും പ്രവൃത്തി പൂർത്തീകരിക്കാൻ ഇനിയും നടപടിയില്ല. ചെറുവത്തൂർ കൊത്തങ്കര നെടുമ്പ റോഡിലാണ് യാത്രക്കാരെ ദുരിതത്തിലാക്കി പ്രവൃത്തി പാതിവഴിയിൽ ഉപേക്ഷിച്ചത്. അധികൃതരുടെ അനാസ്ഥയാണ് റോഡിന്റെ ദുരവസ്ഥയ്ക്ക് കാരണമെന്ന് നാട്ടുകാർ. ചെറുവത്തൂർ കൊത്തങ്കര നെടുമ്പ റോഡിൽ കലുങ്കു നിർമ്മാണത്തിനായി കുത്തിപ്പൊളിച്ചിട്ട റോഡ് പ്രവൃത്തി എന്ന് പൂർത്തിയാകുമെന്ന ആശങ്കയിലാണ് പ്രദേശവാസികൾ. റോഡ് വികസനത്തിൽ ഏറെ സന്തോഷിച്ചിരുന്ന ഇവർ ഇപ്പോൾ ആകെ ദുരിതത്തിലായിരിക്കുകയാണ്. ചെറുവത്തൂരിൽ നിന്നും 5 കിലോമീറ്റർ ദൂരത്തുള്ള കൊത്തങ്കര നെടുമ്പ റോഡ് വികസനമാണ് നാട്ടുകാർക്ക് വിനയായത്. പ്രധാനമന്ത്രി ഗ്രാമീണ സടക് യോജന പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് റോഡിൽ വികസന പ്രവൃത്തി നടത്തുന്നത്. കൊത്തങ്കര മുതൽ നെടുമ്പ വരെ 5.823 കിലോമീറ്റർ നീളത്തിലാണ് റോഡ്. 425.04 ലക്ഷം രൂപയാണ് അടങ്കൽ തുക. കണ്ണൂർ പേരാവൂർ KK ബിൽഡേഴ്സാണ് കരാർ ഏറ്റെടുത്ത് നടത്തുന്നത്. കഴിഞ്ഞ വർഷം സെപ്റ്റംബറിൽ പണി തുടങ്ങിയ റോഡിൽ 5 പുതിയ കലുങ്കുകളും നിർമ്മിച്ചു. കലുങ്കുകൾ നിർമ്മിക്കുന്നതിനായാണ് ചില ഭാഗങ്ങൾ കുത്തിപ്പൊളിച്ചിട്ടത്. പിന്നീട് ഇവിടെ പ്രവൃത്തികളൊന്നും തന്നെ നടത്തിയിട്ടില്ല. റോഡ് കിളച്ചിട്ടിട്ട് ഇപ്പോൾ 8 മാസത്തിലേറെയായി. അധികൃതരാരും തന്നെ പിന്നീട് ഇവിടേക്ക് തിരിഞ്ഞു നോക്കിയിട്ടില്ല. അധികൃതരുടെ അനാസ്ഥയാണ് റോഡിന്റെ ഇന്നത്തെ ഈ ദുരവസ്ഥയ്ക്ക് കാരണമെന്ന് നാട്ടുകാർ ആരോപിക്കുന്നു. മാന്തി വെച്ചിട്ട് തന്നെ ഒരു ഏകദേശം 4-5 മാസമായി. യാത്ര ചെറിയ വാഹനങ്ങൾക്ക് ഓട്ടർഷിപ്പ് ജനങ്ങൾ അങ്ങനെ ആശ്രയിച്ച് പോകുന്ന റോഡാണ് ഇത്. അത് മാന്തി വെച്ചിട്ട് ഇവർ ഇതുവരെ ഈ വാഹനം തിരിഞ്ഞു നോക്കുന്നത്, ആരും ഇത് ഇടപെടുന്നില്ല. അതാണ് കുറേ സ്കൂട്ടി ഓട്ടോറിക്ഷ ഇതെല്ലാം കൂടെ ആൾക്കാർ യാത്ര ചെയ്യുന്ന ഈ റോഡിൻ്റെ അവസ്ഥയാണ് ഇത്. 5 പാലം ഇവിടെ വാർത്ത് വെച്ച് പോയിട്ട് അവർ തിരിഞ്ഞു നോക്കുന്നില്ല. ദിവസേന നിരവധി യാത്രക്കാർ സഞ്ചരിക്കുന്ന റോഡിനാണ് ഈ ദുരവസ്ഥ. റോഡ് കിളച്ചിട്ടതിനാൽ ഇരുചക്ര വാഹന യാത്രക്കാർ റോഡിൽ തെന്നി വീഴുന്നത് പതിവാണ്. റോഡ് കിളച്ചെടുക്കുമ്പോൾ വേഗത്തിൽ തന്നെ പ്രവൃത്തി അവസാനിപ്പിക്കുമെന്ന് കരാറുകാരൻ ഉറപ്പു നൽകിയിരുന്നു. എന്നാൽ മാസങ്ങൾ കഴിഞ്ഞിട്ടും പ്രവൃത്തി എങ്ങുമെത്താത്ത സ്ഥിതിയാണ്. ഇടയ്ക്കിടെ പെയ്യുന്ന മഴയിൽ റോഡിന്റെ അവസ്ഥ പഴയതിലും മോശമായി. പ്രവൃത്തി ആരംഭിച്ച് മാസങ്ങൾ പിന്നിട്ടിട്ടും നിർമ്മാണം പൂർത്തിയാക്കാത്തതിനെതിരെ പ്രദേശത്ത് പ്രതിഷേധം ശക്തമാണ്. നെറ്റ്വർക്ക് ന്യൂസ്, തൃക്കരിപ്പൂർ. ചെറുവത്തൂരിൽ നിർമ്മാണത്തിലിരിക്കുന്ന ദേശീയപാതയുടെ സർവീസ് റോഡ് ഇടിഞ്ഞുവീണു. ഇതുമൂലം ഗതാഗതം ഏറെ നേരം തടസ്സപ്പെട്ടു. ചെറുവത്തൂർ കൊവ്വലിലെ AUP സ്കൂളിന് സമീപത്തെ സർവീസ് റോഡാണ് ബുധനാഴ്ച ഉച്ചയോടെ വൻ ശബ്ദത്തോടെ തകർന്നു വീണത്. അരിക് കെട്ടിയുയർത്തി ഭിത്തി കോൺക്രീറ്റ് ചെയ്തുറപ്പിക്കേണ്ട ഭാഗമാണ് പൊടുന്നനെ തകർന്നു വീണത്. ഇതുമൂലം നീലേശ്വരം ഭാഗത്ത് നിന്ന് ചെറുവത്തൂർ ഭാഗത്തേക്കുള്ള വാഹന ഗതാഗതം ഏറെ നേരം തടസ്സപ്പെടാൻ ഇടയാക്കി. നിർമ്മാണ കരാർ കമ്പനി ജീവനക്കാർ 1 മണിക്കൂറോളം ശ്രമിച്ചാണ് ഗതാഗത പ്രശ്നം പരിഹരിച്ചത്. നെറ്റ്വർക്ക് ന്യൂസ്, തൃക്കരിപ്പൂർ.
കലാരംഗത്തു നിന്നും കൃഷിയിലേക്ക് ഇറങ്ങി വിജയഗാഥ രചിക്കുകയാണ് മാത്തിൽ കുറുവേലിയിലെ കരുണാകരൻ പനങ്ങാട്. തരിശായി കിടന്ന 4 ഏക്കർ സ്ഥലത്താണ് ഇദ്ദേഹം പൊന്നു വിളയിച്ചിരിക്കുന്നത്. നാടക നടനായ കരുണാകരൻ പനങ്ങാട് കുറുവേലി ക്ഷേത്രത്തിൽ നാടകം കളിക്കാനെത്തിയപ്പോഴാണ് ജീവിതത്തിന്റെ ഗതി മാറിയൊഴുകിയത്. ചെറുപുഴ പ്രാപ്പോയിൽ സ്വദേശിയായ കരുണാകരൻ കഴിഞ്ഞ 1.5 പതിറ്റാണ്ടായി നാടകരംഗത്ത് സജീവമായിരുന്നു. ഒരു നാടകം കളിക്കാനായാണ് കുറുവേലി എത്തിയത്. ഇവിടെ കണ്ട കാടുപിടിച്ചു കിടക്കുന്ന 4 ഏക്കറിൽ പരം വരുന്ന സ്ഥലം ഇദ്ദേഹം വാങ്ങുകയായിരുന്നു. പിന്നീട് മണ്ണിനെ പൊന്നാക്കുന്ന കാഴ്ചയാണ് നാട്ടുകാർ കണ്ടത്. ഇവിടെ വിളയാത്തതായി ഒന്നുമില്ല. നേന്ത്രവാഴ, ഞാലിപ്പൂവൻ, വെണ്ട, പയർ, വഴുതിന, മത്തൻ, പച്ചമുളക്, ചീര എല്ലാം ഇവിടെ തലയെടുപ്പോടെ നിൽക്കുന്നു. ബ്ലാത്താങ്കര ചീരയാണ് കൃഷി ചെയ്യുന്നത്. ഇതാകട്ടെ 3 മാസം കഴിയും പൂവിടാൻ. വർഷം മുഴുവൻ വിളവെടുക്കാം എന്ന പ്രത്യേകതയും ഇതിനുണ്ട്. വാഴയുടെ ചുവട്ടിലായി ചീരകൃഷിയുമുണ്ട്. സ്ഥലം ലാഭിക്കുകയാണ് ലക്ഷ്യം. പച്ചക്കറിയിലെ കീടശല്യം ഒഴിവാക്കാനായി ചെണ്ടുമല്ലിയുമുണ്ട്. ഓണത്തിന് നല്ല വിപണി കിട്ടിയതുകൊണ്ട് ചെണ്ടുമല്ലി കൃഷി തന്നെ അടുത്ത വർഷം തുടങ്ങാനാണ് ഉദ്ദേശം. ഇതുകൂടാതെ പച്ചക്കറികൾക്കിടയിൽ മധുരക്കിഴങ്ങ്, കൂർക്ക എന്നിവയും ഇടവിളയായി കൃഷി ചെയ്യുന്നു. തെങ്ങ്, കമുക്, റംബൂട്ടാൻ, വിവിധ ഇനം പ്ലാവുകൾ, മാവുകൾ, നെല്ലി എന്നുവേണ്ട സകലതും ഈ കൃഷിയിടത്തിലുണ്ട്. 1 ഇഞ്ച് സ്ഥലം പോലും കരുണാകരൻ വെറുതെ ഇട്ടിട്ടില്ല. വിപണനത്തിന് വലിയ ബുദ്ധിമുട്ടില്ല എന്നതുമാത്രമാണ് കരുണാകരന്റെ ഏറ്റവും വലിയ സന്തോഷം. കൃഷിയിടത്തിലെത്തിയാണ് ആളുകൾ പച്ചക്കറി വാങ്ങുന്നത്. ഇവിടെ എത്തുന്നവർക്ക് സന്തോഷം പകരുന്നതാണ് കൃഷിയിടത്തിലെ കാഴ്ചകൾ. നാടക നടനായി നടന്ന കാലത്ത് ഹോട്ടൽ ഭക്ഷണം അസ്വസ്ഥത സൃഷ്ടിച്ചതിനാലാണ് ഇത്തരം കൃഷിരീതിയിലേക്ക് ഇദ്ദേഹം തിരിഞ്ഞത്. രാവിലെ തന്നെ കൃഷിയിടത്തിലെത്തുമെന്ന് കരുണാകരൻ പറയുന്നു. ഞാൻ ഈ കൃഷിയിലേക്ക് വന്നത് ശരിക്കും ഒരു നാടക പ്രവർത്തനമായിരുന്നു. അപ്പോൾ നാടകം കളിക്കുന്ന കാലത്ത് എപ്പോഴും ഒരു വയറിലെ പ്രശ്നമാണ്. ഹോട്ടൽ ഭക്ഷണം കഴിക്കുമ്പോൾ വയറിലെ പ്രശ്നമാണ്. അപ്പോഴും നമ്മൾ പ്രശ്നം നാടകം മതിയാക്കിയ സമയത്ത് കൃഷി തിരഞ്ഞെടുത്തു. കൃഷി തുടങ്ങിയപ്പോൾ തന്നെ ഒരു തീരുമാനമെടുത്തു, അത് വിഷരഹിതമായിരിക്കണം, രാസവിമുക്തമായ കൃഷി. അങ്ങനെയാണ് ജൈവകൃഷിയിലേക്ക് കടന്നു വന്നതും. പരമാവധി നമ്മുടെ പ്രകൃതിയിൽ നിന്ന് കിട്ടുന്ന വിഭവങ്ങൾ ഉപയോഗപ്പെടുത്തി വളമുണ്ടാക്കി അത് ചെടികൾക്ക് കൊടുത്ത് ചെടികളെ വളർത്തുന്ന ഒരു കൃഷി. മാർക്കറ്റിൽ നിന്ന് പരമാവധി വാങ്ങാതെ നമ്മുടെ തൊടിയിൽ നിന്ന് ഉണ്ടാക്കുന്ന വളങ്ങളും കീടനിയന്ത്രണങ്ങളും ഉണ്ടാക്കി കൃഷി ചെയ്യുക, അതാണ് എൻ്റെ കൃഷി രീതി. കുടുംബാംഗങ്ങളുടെ പിന്തുണയാണ് തന്റെ വിജയത്തിന് കാരണമെന്നും ഇദ്ദേഹം കൂട്ടിച്ചേർക്കുന്നു. 1 വർഷം കൃഷി ചെയ്യാൻ ഏകദേശം 4 ലക്ഷത്തോളം രൂപ വരും. കാർഷിക കടങ്ങളോട് സർക്കാർ മുഖം തിരിച്ചു നിൽക്കുകയാണെന്നും 1 വർഷം കഴിയുമ്പോൾ കടം മുഴുവൻ അടച്ച് പുതുക്കേണ്ട അവസ്ഥ കർഷകരെ കൃഷിയിൽ നിന്നും പിന്തിരിപ്പിക്കുന്നതാണെന്നും കരുണാകരൻ കൂട്ടിച്ചേർക്കുന്നു. ഭാര്യ പി ജലജ, മകൾ അക്ഷയ. ന്യൂസ് ബ്യൂറോ, കരിവെള്ളൂർ. റോഡരികിൽ ഉണങ്ങിയ മരം അപകട ഭീഷണി ഉയർത്തി നിൽക്കുന്നു. ഓലയമ്പാടി കുറ്റൂർ റോഡിൽ കണ്ണങ്ങാട് പെരുവാമ്പ റോഡിന് സമീപത്തായാണ് അപകട ഭീഷണി ഉയർത്തി മരം സ്ഥിതി ചെയ്യുന്നത്. ഓലയമ്പാടി കുറ്റൂർ മാതാമംഗലം റോഡിൽ കുറ്റൂർ കണ്ണങ്ങാട്ട് പെരുവാമ്പ റോഡിന് സമീപത്തായാണ് അപകട ഭീഷണി ഉയർത്തി ഉണങ്ങിയ കൂറ്റൻ മരം സ്ഥിതി ചെയ്യുന്നത്. മരം ഉണങ്ങിയിട്ട് കുറേ വർഷങ്ങളായെങ്കിലും ഇനിയും മുറിച്ചു മാറ്റാൻ നടപടി സ്വീകരിച്ചിട്ടില്ല. നിരവധി വാഹനങ്ങളും വിദ്യാർത്ഥികളും മുതിർന്നവരും അടക്കമുള്ളവർ കാൽനടയായി പോകുന്ന റോഡരികിലാണ് മരം അപകട ഭീഷണി ഉയർത്തി നിൽക്കുന്നത്. മാസങ്ങൾക്ക് മുൻപ് ഇതേ റോഡിൽ മാതമംഗലത്ത് ഉണങ്ങിയ മരം വീണ് തലനാരിഴയ്ക്ക് വൻ ദുരന്തം ഒഴിവായിരുന്നു. ഈ മഴക്കാലത്ത് ഈ മരത്തിന് സമീപത്തുള്ള മറ്റൊരു മരം കടപുഴകി വീണ സംഭവം ഉണ്ടായിട്ടുണ്ട്. അതിനാൽ അപകട ഭീഷണിയായി നിൽക്കുന്ന ഈ മരം എത്രയും പെട്ടെന്ന് തന്നെ മുറിച്ചു മാറ്റാൻ ആവശ്യമായ നടപടി ബന്ധപ്പെട്ട അധികൃതർ സ്വീകരിക്കണമെന്നാണ് പ്രദേശവാസികൾക്ക് പറയാനുള്ളത്. നെറ്റ്വർക്ക് ന്യൂസ്, പിലാത്തറ. നാട്ടിൻപുറങ്ങളിൽ തുമ്പികളുടെ മേളം. മഴക്കാലം നീളുന്നതോടെ തുമ്പികളുടെ പ്രജനന കാലവും നീളുകയാണെന്ന് തുമ്പികളെ നിരീക്ഷണം നടത്തുന്നവർ പറയുന്നു. മഴക്കാലമാണ് തുമ്പികളുടെ പ്രജനന കാലം. ഇത്തവണ മഴ തുടരുന്നത് ഇവയുടെ പ്രജനന കാലവും നീളുന്നതിന് കാരണമായി. അതിനാൽ തന്നെ പല വർണ്ണങ്ങളിലും രൂപങ്ങളിലും വലിപ്പത്തിലുമുള്ള തുമ്പികൾ നാട്ടിൻപുറങ്ങളിലെ സൗന്ദര്യമുള്ള കാഴ്ചയായി മാറുന്നുണ്ട്. സിന്ദൂരത്തുമ്പി, സ്വാമിത്തുമ്പി, പച്ചവ്യാളി തുടങ്ങി നിരവധി തുമ്പികളാണ് എല്ലായിടത്തും പരിലസിക്കുന്നത്. ലോകത്താകെ 6,250 ഇനം തുമ്പികളുണ്ടെന്നാണ് കണക്കാക്കപ്പെടുന്നത്. ഇതിൽ 167 എണ്ണം കേരളത്തിൽ കണ്ടുവരുന്നു. 65 ഇനങ്ങൾ കേരളത്തിൽ മാത്രം കാണപ്പെടുന്നവയാണ്. ശുദ്ധജലത്തിൽ മാത്രമാണ് തുമ്പികൾ മുട്ടയിടുന്നത്. അതിനാൽ തന്നെ വെള്ളക്കെട്ടുകൾ മണ്ണിട്ട് നികത്തുന്നതും പുഴകളും തോടുകളും മലിനമാകുന്നതും തുമ്പികളുടെ വംശനാശത്തിനു വരെ കാരണമാകാമെന്ന് തുമ്പി നിരീക്ഷകനായ VC ബാലകൃഷ്ണൻ പറയുന്നു. ഏതൊരു സ്ഥലത്ത് ചെന്നു കഴിഞ്ഞാലും, വയൽ പ്രദേശത്തോ അല്ലെ വീട്ടുപറമ്പിലോ ചെന്നു കഴിഞ്ഞാലും ഒരു 10-20 തരം തുമ്പികളെങ്കിലും കാണാൻ പറ്റും. തുരുമ്പൻ തുമ്പികളും സ്വാമി തുമ്പികളും അതുപോലെ സിന്ദൂരവാലൻ തുമ്പികൾ, പച്ചവ്യാളി, കുഞ്ഞിക്കുറുമ്പൻ, അങ്ങനെ നിരവധി തുമ്പികളെ നമുക്ക്
ഈ ഒരു സീസണിൽ കാണാൻ കഴിയും എന്നുള്ളത് തുമ്പി പഠനത്തിൽ കൂടുതൽ ആളുകൾ വ്യാപരിക്കുന്നതോടുകൂടി അതിൻ്റെ തുമ്പികളെപ്പറ്റിയുള്ള കൂടുതൽ കാര്യങ്ങൾ നമുക്കിപ്പോൾ ലഭിക്കുന്നുണ്ട്. ശുദ്ധജലത്തിൽ തുമ്പികൾ മുട്ടയിട്ട് കഴിഞ്ഞാൽ മുട്ട വിരിഞ്ഞുണ്ടാകുന്ന ലാർവയ്ക്ക് നീണ്ട ജീവിതകാലം തന്നെയുണ്ട്. എന്നാൽ അത് പൂർണ്ണ വളർച്ചയെത്തി തുമ്പിയായിക്കഴിഞ്ഞാൽ അല്പായുസ്സു മാത്രമേ ഉള്ളൂ. എന്തൊക്കെയായാലും പൂക്കളിൽ നിന്ന് പൂക്കളിലേക്ക് പാറി നടക്കുന്ന തുമ്പികൾ കാഴ്ചക്കാരന്റെ കണ്ണിന് നല്ല വിരുന്നൊരുക്കുന്നുണ്ട്. നെറ്റ്വർക്ക് ന്യൂസ്, കരിവെള്ളൂർ. കരിവെള്ളൂർ നെസ്റ്റ് കോളേജ് NSS യൂണിറ്റ് സ്വച്ഛതാ ഹി സേവയുടെ ഭാഗമായി പരിസര ശുചിത്വത്തെക്കുറിച്ചും മാലിന്യ സംസ്കരണത്തെക്കുറിച്ചും ബോധവൽക്കരിക്കുന്നതിനായി ബൈക്ക് റാലി നടത്തി. കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് മെമ്പർ എം രാഘവൻ ബൈക്ക് റാലി ഫ്ളാഗ് ഓഫ് ചെയ്തു. കരിവെള്ളൂർ നെസ്റ്റ് കോളേജ് NSS യൂണിറ്റ് സ്വച്ഛതാ ഹി സേവയുടെ ഭാഗമായി പരിസര ശുചിത്വത്തെക്കുറിച്ചും മാലിന്യ സംസ്കരണത്തെക്കുറിച്ചും ബോധവൽക്കരണം നടത്തുന്നതിനായി ബൈക്ക് റാലി സംഘടിപ്പിച്ചു. കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് മെമ്പർ എം രാഘവൻ ബൈക്ക് റാലി ഫ്ളാഗ് ഓഫ് ചെയ്തു. NSS യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിലാണ് ഇവിടെ നിന്ന് ശുചിത്വ സന്ദേശ യാത്ര പുറപ്പെടുന്നത്. ഇവരുന്ന October 2 ഗാന്ധി ജയന്തി ദിനം മുതൽ 2025 March 31 വരെ കേരളത്തിനകത്ത് അതിവിപുലമായിട്ടുള്ള ശുചിത്വ പ്രവർത്തനങ്ങൾ ഏറ്റെടുത്തു വരികയാണ്. കോളേജ് ചെയർമാൻ MBA റഹീം അധ്യക്ഷത വഹിച്ചു. NSS പ്രോഗ്രാം ഓഫീസർ MV അനിത, ശുചിത്വ മിഷൻ റിസോഴ്സ് പേഴ്സൺ KV സോമൻ, NSS വളണ്ടിയർ അക്ഷയ മോഹൻ, KP മുരളി എന്നിവർ സംസാരിച്ചു. പരിപാടിയോടനുബന്ധിച്ച് കോളേജ് ക്യാമ്പസ് ക്ലീൻ ഡ്രൈവ്, പോസ്റ്റർ നിർമ്മാണം, സ്ലോഗൻ നിർമ്മാണം എന്നിവ സംഘടിപ്പിച്ചു. നെറ്റ്വർക്ക് ന്യൂസ്, കരിവെള്ളൂർ. റോഡ് തകർന്ന് വാഹനയാത്ര ദുരിതമായി മാറി. എരുമംകുറ്റൂർ പഞ്ചായത്തിലെ വെള്ളോറ അനിക്കം പെരുവാമ്പ റോഡാണ് തകർന്ന്. ഇതുവഴിയുള്ള യാത്ര ദുരിതമായി തീർന്നിരിക്കുന്നത്. എരുമംകുറ്റൂർ പഞ്ചായത്തിലെ വെള്ളോറ അനിക്കം പെരുവാമ്പ റോഡാണ് തകർന്ന് യാത്ര ദുരിതമായി മാറിയിരിക്കുന്നത്. നിരവധി കുടുംബങ്ങൾ ആശ്രയിക്കുന്ന റോഡ് കൂടിയാണിത്. വിദ്യാർത്ഥികളടക്കം നിരവധി പേർ കാൽനടയാത്രയായി കടന്നു പോകുന്നതും ഈ റോഡിൽ കൂടിയാണ്. ചില ഭാഗങ്ങളിൽ വലിയ കുഴികളും രൂപപ്പെട്ടിട്ടുണ്ട്. ചില ഭാഗത്ത് ടാറിങ്ങുകൾ മുഴുവൻ പൊട്ടിപ്പൊളിഞ്ഞ് കല്ലുകൾ ഇളകിക്കിടക്കുന്ന അവസ്ഥയാണ്. അതിനാൽ ഇരുചക്രവാഹനങ്ങൾ ഭീതിയോടെയാണ് ഇതിലൂടെ കടന്നു പോകുന്നത്. പെരുവാമ്പ കാര്യപ്പള്ളി റോഡ് നവീകരണ പ്രവൃത്തി നടക്കുന്നതിനാൽ വെള്ളോറയിലേക്കും മറ്റും വാഹനയാത്രക്കാർ ഈ റോഡിനെയാണ് ആശ്രയിക്കുന്നത്. യാത്ര ദുഷ്കരമായി മാറിയ റോഡ് എത്രയും പെട്ടെന്ന് ടാറിംഗ് നടത്തണമെന്നാണ് നാട്ടുകാർ ആവശ്യപ്പെടുന്നത്. നെറ്റ്വർക്ക് ന്യൂസ്, പിലാത്തറ. നമ്മുടെ നാട്ടിൽ സർവ്വസാധാരണമായി കഴിഞ്ഞ പഴമാണ് റംബുട്ടാൻ. ഈ വിദേശി പഴം ഇന്ന് നമുക്കും പ്രിയങ്കരമായി കഴിഞ്ഞു. മലായ് ദ്വീപ സമൂഹങ്ങളിൽ നിന്ന് കേരളത്തിലേക്ക് എത്തിയ റംബുട്ടാൻ ശരീരത്തിൽ അടങ്ങിയിരിക്കുന്ന കൊഴുപ്പിന് നീക്കം ചെയ്യുവാനും ഹൃദയത്തിന്റെ ആരോഗ്യത്തിനും കൊളസ്ട്രോൾ കുറയ്ക്കാനും ഉതകുന്നതാണെന്നാണ് പഠനങ്ങൾ പറയുന്നത്. പൊതുവെ ആരോഗ്യകാര്യങ്ങളിൽ ബദ്ധശ്രദ്ധ കാട്ടുന്ന മലയാളിക്ക് ഇതൊക്കെ കൊണ്ടുതന്നെയാകാം റംബുട്ടാൻ നന്നേ ബോധിച്ചു. രോമാവൃതമായ പുറന്തോടിനുള്ളിൽ മാധുര്യവും പുളിയും നിറഞ്ഞ മാംസളമായ ഭാഗമാണ് ഭക്ഷ്യയോഗ്യമായത്. രോമനിബിഡം എന്ന അർത്ഥം വരുന്ന റംബുട്ട് എന്ന മലായ് വാക്കിൽ നിന്നാണത്രേ റംബുട്ടാൻ എന്ന പദം വന്നത്. ഇരുമ്പും കോപ്പറും ധാരാളമായി അടങ്ങിയ റംബുട്ടാൻ എല്ലുകളുടെ ആരോഗ്യത്തിനും രക്തയോട്ടം വർദ്ധിപ്പിക്കുവാനും സഹായിക്കുന്നുണ്ട്. വിറ്റാമിനുകളും കാൽസ്യം, മാഗ്നീഷ്യം, സിങ്ക്, ചില ആന്റിഓക്സൈഡുകൾ എന്നിവയും റംബുട്ടാനിൽ അടങ്ങിയിട്ടുണ്ട്. ഇത്തരത്തിൽ നിരവധി ആരോഗ്യ ഗുണങ്ങൾ അടങ്ങിയ പഴമാണ് റംബുട്ടാൻ എന്ന് നിസ്സംശയം പറയാം. നെറ്റ്വർക്ക് ന്യൂസ്, കരിവെള്ളൂർ. രാമന്തളി ചിദംബരനാഥ UP സ്കൂളിൽ നവതി ആഘോഷത്തിന്റെ ഭാഗമായുള്ള സംഘാടക സമിതി ഓഫീസ് ഉദ്ഘാടനവും ലോഗോ പ്രകാശനവും നടന്നു. സംഘാടക സമിതി ഓഫീസ് ഉദ്ഘാടനം പയ്യന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് PV വത്സല നിർവഹിച്ചു. രാമന്തളി ചിദംബരനാഥ UP സ്കൂളിൽ നവതി ആഘോഷത്തിന്റെ ഭാഗമായുള്ള സംഘാടക സമിതി ഓഫീസ് ഉദ്ഘാടനവും ലോഗോ പ്രകാശനവും നടന്നു. പയ്യന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് PV വത്സല ഉദ്ഘാടനം നിർവഹിച്ചു. ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ TV ജ്യോതിബാസു ലോഗോ പ്രകാശനം ചെയ്തു. രാമന്തളി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് V ഷൈമ അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ A വത്സല, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ AV സുനിത, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ദിനേശൻ, വാർഡ് മെമ്പർ സീമ, PP നാരായണി, K ചന്ദ്രൻ, P സുഗുണൻ, പ്രധാനാധ്യാപകൻ K ജയരാജൻ, വനജകുമാരി ടീച്ചർ തുടങ്ങിയവർ സംസാരിച്ചു. നെറ്റ്വർക്ക് ന്യൂസ്, പയ്യന്നൂർ. മാത്തിൽ സർവീസ് സഹകരണ ബാങ്ക്, ICM കണ്ണൂർ എന്നിവയുടെ സംയുക്ത ആഭിമുഖ്യത്തിൽ ഏകദിന കാർഷിക ബോധവൽക്കരണ പരിപാടി സംഘടിപ്പിച്ചു. ബാങ്ക് ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടി ബാങ്ക് പ്രസിഡന്റ് P ശശിധരൻ ഉദ്ഘാടനം ചെയ്തു.
മാത്തിൽ സർവീസ് സഹകരണ ബാങ്കിന്റെയും ICM WDRA കണ്ണൂരിന്റെയും സംയുക്താഭിമുഖ്യത്തിൽ ഏകദിന കാർഷിക ബോധവൽക്കരണ പരിപാടി സംഘടിപ്പിച്ചു. ബാങ്ക് ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ച പരിപാടി ബാങ്ക് പ്രസിഡന്റ് പി ശശിധരൻ ഉദ്ഘാടനം ചെയ്തു. NK രാജൻ അധ്യക്ഷത വഹിച്ചു. I അഭിലാഷ്, ഷൈജി എന്നിവർ ക്ലാസുകൾ കൈകാര്യം ചെയ്തു. നിരവധി പേർ ക്ലാസ്സിൽ പങ്കെടുത്തു. നെറ്റ്വർക്ക് ന്യൂസ്, കരിവെള്ളൂർ. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. മലബാറിലെ പ്രധാന ആതുരാലയമായ പരിയാരം കണ്ണൂർ ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് പ്രദേശത്ത് ബസ് സ്റ്റാൻഡ് വേണമെന്ന ആവശ്യത്തിന് ശക്തിയേറുന്നു. മലബാർ മേഖലയിൽ ദേശീയപാതയോരത്തുള്ള ഏക മെഡിക്കൽ കോളേജ് എന്ന നിലയിൽ ഈ പ്രദേശത്ത് ഒരു ബസ് സ്റ്റാൻഡ് അത്യാവശ്യമാണെന്ന വാദവുമായി നാട്ടുകാർ. യാത്രക്കാരെ ദുരിതത്തിലാക്കി ചെറുവത്തൂർ കൊത്തങ്കര നെടുമ്പ റോഡ്. കലുങ്കു നിർമ്മാണത്തിന്റെ പേരിൽ റോഡ് കിളച്ചിട്ടിട്ട് മാസങ്ങളായെങ്കിലും പ്രവൃത്തി പൂർത്തീകരിക്കാൻ ഇനിയും നടപടിയില്ല. റോഡിന്റെ ദുരവസ്ഥയ്ക്ക് കാരണമായ അധികൃതരുടെ അനാസ്ഥയ്ക്കെതിരെ വ്യാപക പ്രതിഷേധം. കലാരംഗത്തുനിന്നും കൃഷിയിലേക്കിറങ്ങി വിജയഗാഥ രചിച്ച് മാത്തിൽ കുറുവേലിയിലെ കരുണാകരൻ പനങ്ങാട്. ഇദ്ദേഹം പൊന്നുവിളയിച്ചിരിക്കുന്നത് തരിശായി കിടന്ന 4 ഏക്കർ സ്ഥലത്ത്. കരുണാകരന്റെ ജീവിതം ഗതിമാറിയൊഴുകിയത് കുറുവേലി ക്ഷേത്രത്തിൽ നാടകം കളിക്കാനെത്തിയപ്പോൾ. ന്യൂസ് അവർ പൂർണ്ണമാകുന്നു. നമസ്കാരം.